ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കൊട്ടിയം സ്വദേശിയായ 24 വയസ്സുള്ള റൺസി എന്ന യുവതി കിടപ്പ് മുറിയിൽ തൂങ്ങി മരിച്ചത്. വിവാഹമുറപ്പിച്ച ശേഷം അതിൽ നിന്നും പ്രതിശ്രുത വരൻ പിന്മാറിയതിൽ മനം നൊന്താണ് ഈ പെൺകുട്ടി ജീവൻ ഒടുക്കിയതെന്നായിരുന്നു പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പരാതി. അവന് വേറൊരു അഫയർ ഉണ്ടെന്ന് എൻ്റെ മോൾ അറിഞ്ഞു. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുമ്പാണ് അത് അറിയുന്നത്. അവൻ തീർത്ത് എൻ്റെ മോൾ ഇവൻ്റെ മോള് ഫോൺ ചെയ്ത് അവൻ എടുക്കത്തില്ല, ഒഴിവാക്കാൻ നോക്കി. ഈ മരിക്കുന്നതിന് 3 ദിവസത്തിന് മുമ്പ് അത് ഞാൻ ഈ മരണപ്പെട്ട ശേഷം ഞാൻ അറിയുന്നു. അവിടെ ചെന്ന് അവർ ഉമ്മയുടെ കാല് പിടിച്ചപ്പോൾ എൻ്റെ മോളെ ആട്ടി ഇറക്കി അവിടുന്ന്. എന്നാൽ ആദ്യമൊന്നും ഈ പരാതി അന്വേഷിക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. എന്നാൽ വീട്ടുകാർ റംസിയും റംസിയുടെ പ്രതിശ്രുത വരനും അദ്ദേഹത്തിൻ്റെ അമ്മയുമായുള്ള ടെലഫോൺ സംഭാഷണങ്ങൾ, മൊബൈൽ ഫോൺ വഴിയുള്ള സംഭാഷണങ്ങൾ പുറത്തുവിട്ടു. ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടുകൂടിയാണ് ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്ക് പോലീസ് തയ്യാറായത്. കാരണങ്ങൾ ഇതാണ് പറയുന്നത്. റൺസിയും ഈ പ്രതിശ്രുത വരനായ പള്ളിമുക്ക് സ്വദേശി ഹാരിസ് മുഹമ്മദും തമ്മിൽ 10 വർഷത്തിലേറെയായി പ്രണയത്തിലായിരുന്നു. ശാരീരികമായും മാനസികമായും ഇവർ തമ്മിൽ ഏറെ അടുത്തിരുന്നു എന്നാണ് റംസിയുടെ ബന്ധുക്കൾ തന്നെ പറയുന്നത്. ഇവർ തമ്മിൽ പലയിടത്തും യാത്രയടക്കം പോയിരുന്നു. ഈ ഹാരിസ് മുഹമ്മദിൻ്റെ സഹോദരൻ്റെ ഭാര്യ, അതൊരു സീരിയൽ നടി കൂടിയാണ്, അവരോടൊപ്പം പലപ്പോഴും ഈ സീരിയൽ ലൊക്കേഷനുകളിലടക്കം പോയിരുന്നു. പല ദിവസങ്ങളിലും ഒരുമിച്ച് താമസിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ റംസി ഗർഭിണിയായിരുന്നുവെന്നും ഗർഭചിത്രം നടത്തിയെന്നും ഒക്കെ പറയുന്നുണ്ട്. ഇതിനുശേഷം വളയിട ചടങ്ങൊക്കെ നടത്തി പലവട്ടം കല്യാണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് റംസിയുടെ വീട്ടുകാർ ഹാരിസിൻ്റെ വീട്ടിൽ എത്തിയ ശേഷം പലവട്ടം നിർബന്ധിച്ച ശേഷമാണ് ഒടുവിൽ വളയിട ചടങ്ങടക്കം നടത്തുന്നത്. ഇതിനുശേഷമാണ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുന്നത്. ഇതോടുകൂടി മാനസികമായി ആകെ തകർന്ന റംസി പലതവണ ഹാരിസിനെ മൊബൈൽ ഫോണിൽ വിളിച്ച് തന്നെ ഉപേക്ഷിക്കരുതെന്നും തന്നെ കല്യാണം കഴിക്കണമെന്നും നിർബന്ധിക്കുകയായിരുന്നു. എന്നാൽ തനിക്ക് മറ്റൊരു ബന്ധമുണ്ടോ എന്ന് റംസിയെ അറിയിക്കുകയും അതുമായി തുടർന്ന് പോകാനാണ് താല്പര്യമെന്ന് അറിയിക്കുകയും ചെയ്തു. പലവട്ടം ഇവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തു വരുമ്പോൾ അതിൽ വ്യക്തമാകുന്നത് പലവട്ടം തന്നെ ശല്യപ്പെടുത്തരുത് എന്നുള്ള തരത്തിൽ ഹാരിസ് മുഹമ്മദ് ഈ റംസിയോട് സംസാരിക്കുന്ന സംഭാഷണ ശകലങ്ങളും ഒക്കെ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യും, തനിക്ക് മുന്നിൽ 2 വഴികളേ ഉള്ളൂ, ഒന്നുകിൽ ഈ ഹാരിസിനോടൊപ്പം വിവാഹം കഴിച്ചൊരു ജീവിതം, അതല്ലെങ്കിൽ ആത്മഹത്യ എന്ന് പറയുമ്പോഴും എന്നാൽ ശരി എന്ന് പറഞ്ഞു വയ്ക്കുന്ന മറുപടി സാന്ത്വനപ്പെടുത്താനോ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ആശ്വസിപ്പിക്കാനോ ഒന്നും ഹാരിസ് തയ്യാറാകുന്നില്ല. അതിനുശേഷം ഹാരിസിൻ്റെ അമ്മയെ, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഹാരിസിൻ്റെ അമ്മയെ ഈ യുവതിയായ റൺസി വിളിക്കുന്നുണ്ട്. ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അവർ പറയുന്നു അങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും മകനെ പൂർണ്ണമായും ന്യായീകരിക്കുന്ന തരത്തിലാണ് അവരുടെ വർത്തമാനം എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആക്ഷേപം. എന്തായാലും അതിനുശേഷം ഈ രണ്ടുപേരെയും ഫോൺ വിളിച്ച ശേഷമാണ് പെൺകുട്ടി കിടപ്പ് മുറിയിൽ തൂങ്ങി മരിക്കുന്നത്. പെൺകുട്ടിയുടെ ഫോണിൽ, മൊബൈൽ ഫോണിൽ എല്ലാ സംഭാഷണങ്ങളും റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റെക്കോർഡ് ചെയ്ത സംഭാഷണങ്ങളാണ് ബന്ധുക്കൾ പോലീസിന് കൈമാറിയത്. എന്നാൽ പോലീസിന് കൈമാറി പരാതി നൽകിയിട്ടും ആദ്യഘട്ടത്തിൽ ഒരു തരത്തിലുള്ള അന്വേഷണവും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് ഈ സംഭാഷണം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. അതോടുകൂടി വിഷയങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. അതിനുശേഷമാണ് പോലീസ് കേസെടുക്കുന്നത്. ഇതിനുശേഷം ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയ ശേഷം ഹാരിസിനെ തിങ്കളാഴ്ച അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തി. പീഡനം, ആത്മഹത്യാ പ്രേരണ കുറ്റം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചുമത്തിയിട്ടുണ്ട്. ഗർഭചിത്രം നടത്തിയെന്നും 10 വർഷത്തിലായി പ്രണയത്തിലായിരുന്ന ശേഷം താൻ പിന്മാറിയെന്നും ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ പ്രതി സമ്മതിച്ചിട്ടുമുണ്ട്. ഈ കേസ് കൂടുതൽ അന്വേഷിക്കണമെന്നുള്ള ആവശ്യം, അതായത് ഈ ഹാരിസിൻ്റെ സഹോദരൻ്റെ, ചേട്ടൻ്റെ ഭാര്യ ഒരു സീരിയൽ നടിയാണ്, അവർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് ചില ബന്ധങ്ങളുണ്ടെന്നും ഈ പെൺകുട്ടിയെ പലയിടത്തും കൊണ്ടുപോകുന്നതിനും ഗർഭചിത്രം നടത്തുന്നതിനടക്കം കൊണ്ടുപോയതിലും ഇവർ സഹായിച്ചു എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം ഉന്നതതലത്തിൽ വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യം. വനിതാ കമ്മീഷൻ അടക്കം സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ കേസ് അന്വേഷണത്തിന് ഉന്നതതല സമിതിയെ ചാത്തന്നൂർ അസിസ്റ്റന്റ് കമ്മീഷണർ നിയമിച്ചിട്ടുണ്ട്. കണ്ണനല്ലൂർ, കൊട്ടിയം സ്റ്റേഷനുകളിലെ CIമാരുൾപ്പെട്ട, വനിതാ പോലീസുകാരും ഉൾപ്പെട്ട 9-അംഗ സംഘത്തെയാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സംഘം കൂടുതൽ അന്വേഷണം നടത്തി ഹാരിസ് മുഹമ്മദിനല്ലാതെ മറ്റാർക്കെങ്കിലും ഈ കുറ്റകൃത്യങ്ങളിൽ അല്ലെങ്കിൽ ഈ ആത്മഹത്യാ പ്രേരണ ചെലുത്തുന്നതിനുള്ള അടക്കമുള്ള കാര്യങ്ങളിൽ സമ്മർദ്ദം ചെലുത്തിയോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തും. എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. എന്തായാലും 10 വർഷത്തിലേറെ നീണ്ട പ്രണയബന്ധം തകരുന്നു. നിശ്ചയിച്ച വിവാഹത്തിൽ നിന്ന് പ്രതിശ്രുത വരൻ പിന്മാറുന്നു. തനിക്ക് ഗർഭമുണ്ടാക്കിയ ശേഷം തന്നെ ഉപേക്ഷിക്കുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ ആ പെൺകുട്ടി
തന്റെ ഓഡിയോയിൽ ആ ഫോൺ സംഭാഷണത്തിലെല്ലാം വ്യക്തമാക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഹാരിസിന്റെ വീട്ടുകാരും അതുപോലെ തന്നെ ഹാരിസും ഒക്കെ സമ്മതിക്കുന്ന കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തി ഹാരിസ് മുഹമ്മദ് അല്ലാതെ അവരുടെ വീട്ടുകാർക്ക് ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യവും വരും ദിവസങ്ങളിൽ അന്വേഷിച്ച് കണ്ടെത്താനാകും.